കൊരിന്ത്യർ എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം, രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം നമുക്ക് എടുത്ത് വായിക്കാം. വിശുദ്ധ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമെയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു. എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. നുടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യ ഖനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഖേദമാകുന്നു. അതുകൊണ്ട് കിട്ടിയോ? രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അതിൻ്റെ 16 മുതലുള്ള വാക്യങ്ങൾ, രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യ ഖനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. ഹല്ലേലൂയാ. ഈ വചനത്തിനായിട്ടൊന്ന് കൈയടിച്ചു ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? ഒരിക്കൽ കൂടെ ഹല്ലേലൂയാ. സബല റദിക സിഹനബല ജൂഡബല റദിക സിഹനബല ബല ബല ബൗദിക ശാകാന റതി ഹസികാന റതി ഹസികാന ബല. അപ്പോ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയപ്പെടുന്ന ഒരു ഭാഗം, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു എന്നുള്ളത്. പൗലൂസ അകത്തെ മനുഷ്യനെയും പുറത്തെ മനുഷ്യനെയും തമ്മിൽ പുതിയ നിയമസഭയെ പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ഒരു മനുഷ്യനിൽ മൂന്ന് ഘടകങ്ങൾ, അഥവാ ആത്മാവ്, മനുഷ്യാത്മാവ്, ദൈവാത്മാവ്, മനുഷ്യാത്മാവ്, പിശാചിൻ്റെ ആത്മാവ് എന്ന മൂന്ന് ഘടകങ്ങൾ ഉള്ളതുപോലെ ഒരു മനുഷ്യനിൽ രണ്ട് മനുഷ്യത്വങ്ങളുണ്ട്, അഥവാ മാനുഷികമായ രണ്ട് വ്യക്തിത്വങ്ങൾ ഒരു മനുഷ്യൻ്റെ ഉള്ളിനകത്തുണ്ട്. ഹല്ലേലൂയാ. കൈയടിച്ചു ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? ആ രണ്ട് മനുഷ്യനെ കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നത് പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനും, പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനും എന്ന രണ്ട് കാര്യാദികൾ നമുക്ക് അവിടെ മനസ്സിലാക്കുവാനായി കഴിയപ്പെടും. ഒന്ന്, പുറമേയുള്ള മനുഷ്യൻ. ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്താം, പറയാം. പുറമേയുള്ള മനുഷ്യൻ കണ്ണട വെച്ചിട്ടുണ്ട്. പുറമേയുള്ള മനുഷ്യൻ തലമുടി വെട്ടി നിരപ്പാക്കിയിട്ടുണ്ട്. സ്തോത്രം. ഫ്രീക്കനെ പോലെയല്ല, ഇവിടെ നിന്നിങ്ങനെ മൊത്തത്തിലിങ്ങനെ എടുത്ത് അല്ല, മാന്യമായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സ്തോത്രം. പുറമേ കട്ടി കുറഞ്ഞ ജുബ്ബയായതുകൊണ്ട് സ്തോത്രം ഓവർ കോട്ട് ഇട്ടിട്ടുണ്ട്. അതിന് പരാതി തരുന്നല്ലോ ഇപ്പം എന്തിനായിട്ടിരിക്കുന്നുള്ള എക്സ്പ്ലനേഷൻ. സ്തോത്രം. പാൻ്റ് ഇട്ടിട്ടുണ്ട്, ഫുൾ സ്ലീവ് ധരിച്ചിട്ടുണ്ട്. ഇതെല്ലാം പുറമേയുള്ള മനുഷ്യനെ
അലങ്കരിക്കുവാൻ ഉതകത്തക്ക വിധത്തിൽ. ഇനി ഈ പുറമേയുള്ള മനുഷ്യൻ അത്യാവശ്യത്തിന് കയ്യും കാലുമൊക്കെ ചലിക്കുന്നുണ്ട്, അത്യാവശ്യത്തിന് നീളവും പൊക്കവും വണ്ണമൊക്കെ ഉണ്ട്. സ്തോത്രം. അങ്ങനെ കാര്യാദികളെല്ലാം വലിയ കുഴപ്പമില്ലാത്ത വിധത്തിൽ പുറമേയുള്ളതൽ. രാവിലെ ഈ പുറമേയുള്ള മനുഷ്യന് സ്തോത്രം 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 ഒരു ചായ കൊടുത്തു. പ്രൈസ് ദ ലോർഡ്. രാവിലെ മനുഷ്യന് ഒരു കുളി നന്നായിട്ടൊന്ന് പാസാക്കി. രാവിലെ ഈ മനുഷ്യന് സ്തോത്രം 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 ആവശ്യമുള്ള ശുശ്രൂഷയൊക്കെ ചെയ്തു. ഹല്ലേലൂയ ഹല്ലേലൂയ. പുറമേ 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 ഉള്ള കാര്യാദികളെല്ലാം അങ്ങ് ക്രമീകരിച്ചു. സ്തോത്രം. പക്ഷേ ഇതുപോലൊരു മനുഷ്യൻ, ഒരു മനുഷ്യൻ്റെ ഉള്ളിനകത്തും ഇരിപ്പുണ്ട്. ഇതാണ് പൗലൂസ് പറഞ്ഞു വരുന്നത്. ഞാനിത് കുറച്ചുകൂടെ ഒന്ന് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദേ എൻ്റെ തനി സ്വഭാവം നിനക്കറിയത്തില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ വില്ലന്മാർ? വില്ലന്മാരൊന്നുമല്ല, 16 വയസ്സാകുമ്പോൾ അവന്മാർ പറഞ്ഞു കൊടുക്കും, പിന്നെ ഒരു 23-ാമൻ പൊടിക്ക് ഒതുങ്ങും. അപ്പനും അമ്മയും കേട്ടോ, 16 മുതൽ 23 വരെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചൊക്കെ നടന്നുള്ളൂ, അല്ലെ അടി കിട്ടും അപ്പന്മാർക്ക്. അല്ലല്ലയോ, ഇടയെന്ന് അപ്പനെ അല്ല വിളിച്ചത്, അമ്മമാർക്ക് അതാണ്. അവർക്കൊരു ഒരെടുത്ത് ആട്ടവും ഒരു ലെവലും ഒക്കെ ഉണ്ട്. ഇനി നല്ല മുതിർന്നവരാണെങ്കിലും പറയും, സഹോദരിമാർ പറയണേട്ടില്ലേ, നെയ് നിങ്ങൾ നിങ്ങളെ ലോലിലേക്ക് പോയി, എൻ്റെ കോണം മാറ്റിക്കല്ലേ കേട്ടോ, എൻ്റെ തനി സ്വഭാവം നിങ്ങൾ കണ്ടിട്ടില്ല. ഇന്നലെ പറഞ്ഞില്ലേ അങ്ങനെ പാവപ്പെട്ട ഭർത്താവിനോട്? സ്തോത്രം. അപ്പോൾ എവിടെയാ ഈ തനി സ്വഭാവം, എവിടെയാ ഒളിച്ചു ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഈ തനി സ്വഭാവം എവിടെയാ ഇരിക്കുന്നത്? ഒരു മനുഷ്യൻ്റെ അകമേ ഒരു മനുഷ്യനുണ്ട്. മനസ്സിലാവുന്നോ? ഒരു തനി സ്വഭാവം ഉള്ളിലകത്തിരിപ്പുണ്ട്. ഒരു തനി സ്വഭാവം ഉള്ളിലകത്ത് ഇരിപ്പുണ്ട്. ഒരു തനി സ്വഭാവം എവിടെ ഇരിപ്പുണ്ട്? ഉള്ളിനകത്തിരിപ്പുണ്ട്. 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 ഞാനിപ്പോ ഇപ്പൊ ശാലോമിൽ ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്നുണ്ട്, പക്ഷെ അതോടൊപ്പം ഡെയിലി മന്നാക്കി വരുന്നത് മദ്യപാനികളാണ്. ഇന്നലെ 2 പേര് വന്നിട്ടുണ്ട് പുതിയതായിട്ട്. സ്തോത്രം. ഒരു സൈഡ് വരുന്നു, ഒരു സൈഡ് അവരെ വിട്ടുകൊണ്ടിരിക്കുന്നു. സ്തോത്രം. പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ മദ്യപാനത്തിന് അടിമപ്പെട്ട ഇന്നലെ ഒരു ബ്രദർ അവിടെ ഉണ്ട്, അതൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. പാപം, ആമേൻ. സകല ഉള്ളിൽ ചെല്ലുമ്പോൾ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, ആരെ ഉപദ്രവിക്കണോ അടിക്കണോ എന്നൊന്നുമില്ല, എനിക്കൊന്ന് കെട്ടിത്തൂങ്ങി ചാകണം, അത്രയേ ഉള്ളൂ ആഗ്രഹം. അദ്ദേഹം തുറന്നു പറഞ്ഞു, അങ്ങ് ചെല്ലുമ്പോൾ പിന്നെ ഞാനല്ല, വേറൊരു ശക്തി എന്നെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ ഇത് ഡി അഡിക്ഷൻ സെൻ്ററിൽ നിന്ന് പോയാൽ ശരിയാവൂലെന്നേ, ഇത് യേശു കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിരുന്ന ആ ദുരാത്മാവിനെ ബന്ധിച്ചല്ലാതെ വണ്ണം അത് ശരിയാകത്തില്ല. പ്രൈസ് ദ ലോർഡ്. മെനിങ്ങാന്ന് രാത്രിയിൽ ഒരെണ്ണം ഫിറ്റായി വന്നു. ഫിറ്റായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽബോൽ വന്നു, മേളിൽ വന്ന് വിളി വന്നു. അപ്പോൾ പറഞ്ഞു, ബ്രദർ ഒരെണ്ണം കീലായി വന്നിട്ടുണ്ട്, എന്താണ്? ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞു. സ്തോത്രം. പ്രാർത്ഥിക്കാൻ മാത്രം ഇന്ന് എന്നെ വിളിക്കരുത്, ആ കിക്കെല്ലാം തീർന്നതിന് ശേഷം ഞാൻ അറ്റൻഡ് ചെയ്യും, ഇപ്പം നിങ്ങൾ അറ്റൻഡ് ചെയ്തോളൂ. അപ്പോൾ പറഞ്ഞു, കൊണ്ടുവന്ന ആൾ ഇവിടെ ഇറക്കി വെച്ചാമല്ലോ, അൺലോഡ് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അൺലോഡ് ചെയ്യേണ്ട, എങ്കിൽ ലോഡ് ചെയ്ത് അങ്ങ് വിട്ടോ എന്ന് പറഞ്ഞു. സ്തോത്രം. മനസ്സിലായോ? കൊണ്ടുവന്ന ആൾ പറഞ്ഞു, ഞങ്ങളിവിടെ ഇപ്പം ഇറക്കി ഫിറ്റ് കീല. സ്തോത്രം. ഇവിടെ ഇറക്കിയിട്ടിട്ട് അപ്പം ഇല്ല, ആരെങ്കിലും ഒരാൾ
സുബോധത്തിൽ വരുന്നവരെയും കൂടെ ഇരിക്കണം ഇരിക്കണം എങ്കിലും ഞങ്ങൾ പിന്നെ ഹെഡ് ചെയ്തോളാം. ശരി, കുഴപ്പമില്ല, ഇരിക്കാം ചേട്ടൻ. ഞാൻ ഇരിക്കാം ഇരിക്കാം, കുഴപ്പമില്ല. ഞാൻ രാത്രി പ്രയർ റൂമെല്ലാം കഴിഞ്ഞ് 11 മണിക്ക് ഇതിൽ പോയപ്പോഴത്തേക്ക് ആ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ കിടന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കേട്ടില്ല കണ്ടില്ല, നാളെ നിന്റെ അടുത്ത് സംസാരിക്കാം. സ്വാത്രം അങ്ങനെയൊന്നും വിളിച്ചില്ല. ഏയ് നാക്ക് തിരുന്തി അല്ലി വല്ലതും പറയുള്ളൂ, എന്തോ ചുമ്മാ ആരുടാന്നൊന്നും ചോദിച്ചില്ല. അങ്ങനെയൊന്നും സ്വാത്രം കർത്താവ് അനുവദിക്കുന്നതിന് ശുശ്രൂഷ കഴിഞ്ഞു വരെയല്ലേ ഷാഷൂഷി എന്ന് പറഞ്ഞ് ഇങ്ങനെ എളിഞ്ഞും പൊളിഞ്ഞും ഒക്കെ ഇരിക്കുക. സ്വാത്രം കിടക്കുക, അവിടെ കിടക്കുക തലോ തന്നെ. പ്രൈസ് തലോ. പിറ്റേ ദിവസം എണീറ്റു. അപ്പം ഇന്നലത്തെ കെട്ട് രാവിലെ വിടൂല എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ കാണാത്ത ഭാഗത്തിൽ ഇവിടെ കറങ്ങി ഇവിടെ കറങ്ങി ഇവിടുത്തെ ഈ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എന്നെ അറിഞ്ഞുകൂടായിരിക്കുമെന്ന്. ബ്രദറെ എന്നൊരു വിളി വിളിച്ചു. ആ വിളി തന്നെ വളരെ ദയനീയത. ഞാൻ പറഞ്ഞു നിക്കിതാ വരണമെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ കാലെല്ലാം കെട്ടി വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ എടുത്ത് വെച്ച് വയ്യാതെ നിസ്സഹായകനായിരിക്കുകയാണ്. ഇന്നലെ അടുത്ത് നമ്മൾ ചെറിയൊരു മണമുണ്ട്, കാരണം അത് ഇന്നലത്തെയാണ്. എന്താ ബ്രദറെ, എവിടെ നിന്നാ അവിടെ ആരൊക്കെ ഉണ്ട്? അത് ഇല്ല, ഭാര്യ പോയി, പിള്ളേരും പോയി, എല്ലാവരും പോയി, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. എനിക്ക് രക്ഷപ്പെടണം, എനിക്കിവിടെ അങ്ങോട്ട് രക്ഷപ്പെടാൻ പറ്റുമോ, എനിക്ക് ജീവിക്കണം. ഞാൻ പറയാം തീർച്ചയായിട്ടും. എന്താ എനിക്കിങ്ങനെ പറ്റാനുള്ള കാരണം എന്താ? ഞാൻ പറഞ്ഞു ആദ്യം ചെയ്യേണ്ടത് ഒരു എണ്ണ മേടിക്കണം, എന്നിട്ട് തലയെ തേച്ച് നന്നായിട്ടൊന്ന് കുളിക്കണം, വെള്ളം ശരി കുളിച്ച് കുളിച്ചോ കുളി. ഞാനിപ്പോൾ പ്രാർത്ഥന മുറിയിൽ വരും, അപ്പോഴത്തേക്ക് അവിടെ വരണം, അതിനകത്ത് വെച്ച് നമുക്ക് സംസാരിക്കാം എന്നുള്ളത്. ഇങ്ങനെ ഒരുപാട് പേര് ഞാനിങ്ങനെ ഇടപെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ആ ഒരു റിസർച്ച് അനുസരിച്ച് ഏറ്റവും പാവങ്ങൾ എന്ന് പറയുന്നത് കുടിയന്മാരാണ്. സ്വാത്രം ഇവന്മാരെ പോലെ സൽസ്വഭാവികൾ വേറെ ഇല്ല, ഇവരെ പോലെ അനുസരണയുള്ളവർ. ഞാൻ കുറച്ച് പേരെ ഇവിടെ നിർത്തിയിട്ടുണ്ടല്ലോ, അതിനുണ്ട് എനിക്കറിയാം. അവരൊരു ജോലിക്ക് വിട്ടാൽ അതിൻ്റെ പുറകെ നടന്നിട്ട് നീ ചെയ്തില്ല, മറ്റുള്ളെല്ലാം കള്ളന്മാരാണ്, ഉഴപ്പ്. അവർ ആത്മാർത്ഥ പണിയെടുക്കുന്നത് ആത്മാർത്ഥമായിട്ട് അവർ പണിയെടുക്കും. അനുസരണ എന്ന് പറഞ്ഞാൽ ഇതുപോലെയല്ല. ഭക്തി എന്ന് പറഞ്ഞാലോ നമ്മളെ കാണുമ്പം ഞാൻ തന്നെ പേടിച്ചു പോയി, മടത്തിയിട്ടാണ് മുണ്ട് മൊത്തത്തിൽ അഴിച്ചിടുവെന്ന് ശ്രോത്രം. ഞാൻ അതുകൊണ്ട് തിരിച്ചു ഓടിക്കളെ, അത്ര സ്പീഡാണ്. കണ്ടു കഴിഞ്ഞാൽ ഉടനെ എല്ലാം കൂടെ എടുത്ത് അങ്ങടെയാണ്. വളരെ ശാന്തന്മാരാ, വളരെ അനുസരണയുള്ളവരാ, വളരെയധികം മര്യാദയുള്ള. പക്ഷേ രണ്ട് മനുഷ്യർ അവരുടെ ഉള്ളിനകത്തുണ്ട്. ഒന്ന് പ്രശ്നക്കാരനായ മനുഷ്യൻ, മറ്റൊന്ന് ശാന്ത സ്വഭാവമുള്ള മനുഷ്യൻ. ഞാനീ പറഞ്ഞു ശരിയെന്ന്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊരു മദ്യപാനിയോ ഒരു പ്രശ്നക്കാരൻ, അവൻ കുടിക്കാത്തപ്പോൾ നിങ്ങൾ എത്ര തെറി വിളിച്ചാലും, ഭാര്യയോട് പറയുകയാണ്, നിങ്ങൾ എത്ര തെറി വിളിച്ചാലും അവൻ മിണ്ടൂല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷെ വാട്ടം മനുഷ്യമുണ്ട്, ശകലം വിട്ടെത്തി വരുമ്പോൾ വൈകിട്ട് നേരെ തിരിച്ചു തരും അല്ലേ. ആള് മറ്റൊരാളായി മാറുന്നു എന്നുള്ളത് ഞാൻ പറയട്ടെ. ഇതൊരു മാനുഷികമായ രണ്ട് സ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ഇനി ഒരു മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അവരിലും രണ്ട് സ്വഭാവമുള്ള മനുഷ്യരുണ്ട്. ഞാൻ എന്നെ തന്നെ എടുക്കാം. ഇപ്പോൾ നിങ്ങൾ എന്നെ ഒരു ദൈവദാസനായി കാണുന്നുണ്ട്, എന്നാൽ എൻ്റെ അകത്ത് ഒരു മനുഷ്യനുണ്ട്, എൻ്റെ അകത്തളത്തിലൊരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ ഒരുപക്ഷെ ഒരു ക്രൂരനായിരിക്കാം, ഒരുപക്ഷെ ഒരു കൊള്ളരുതായ്മക്കാരനായിരിക്കാം, ഒരുപക്ഷെ അമീൻ ഒരു മാനസാന്തരമില്ലാത്ത വ്യക്തിയായിരിക്കപ്പെടാം. ഒരു മനുഷ്യൻ്റെ ജോലി ആ മാനസാന്തരമില്ലാത്ത മനുഷ്യനെ അടിച്ചു കൊല്ലണം. ആ മാനസാന്തരമില്ലാത്ത മനുഷ്യന് വളരാൻ അനുവദിക്കരുത്. ആ ദേഷ്യക്കാരനായ മനുഷ്യനെ വളരാൻ അനുവദിക്കരുത്. ആ ദുശീലക്കാരനായ മനുഷ്യനെ വളരാൻ അനുവദിക്കാതെ മാനശാന്തരമുള്ളവൻ വളരണം, സൽസ്വഭാവമുള്ളവൻ വളരണം,
ആ നല്ല മനുഷ്യൻ അതിനകത്ത് വളരണം. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പൗലൂസ് പറയുകയാണ്, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാൻ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നു എങ്കിലും ഞങ്ങളുടെ ആഗമേയുള്ളവൻ നാൾക്ക് നാൾ പുഷ്ടി പ്രാപിക്കുന്നു. ഇതിൻ്റെ സന്ദർഭം നമുക്ക് നോക്കാം. ഞാൻ വിശ്വസിച്ചു അതുകൊണ്ട് ഞാൻ സംസാരിച്ചു എന്നെഴുതിയിരിക്കുന്ന പോലെ വിശ്വാസത്തിന് അത്രയും ആത്മാവ് ഞങ്ങൾക്ക് ഉള്ളിനാൽ ഞങ്ങളും വിശ്വസിക്കുന്നു അതുകൊണ്ട് സംസാരിക്കുന്നു. കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവിനോടുകൂടെ ഉയർപ്പിച്ചു, നിങ്ങളോടുകൂടെ തിരുസന്നിധിയിൽ നിർത്തും എന്ന് ഞങ്ങൾ അറിയുന്നു. കൃപ പലരിലും പെരുകി ദൈവത്തിൻ്റെ മഹിമയ്ക്കായി സ്തോത്രം വർദ്ധിപ്പിക്കേണ്ടതിന് സകലവും നിങ്ങൾ നിമിത്തമല്ലോ ആകുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ ആഗമേയുള്ളവൻ നാൾക്ക് നാൾ പുഷ്ടി പ്രാപിക്കുന്നു. നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്ത മനമതിയായി തേജസ്സിൻ്റെ നിത്യഖനനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതു. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രയും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യം. ഒരു മാനസാന്തരമില്ലാത്ത വ്യക്തിയാണ് എന്നെ കേൾക്കുന്നു എങ്കിൽ നിൻ്റെ പുറമേയുള്ളവൻ ഒരു കൊള്ളരുതാത്ത മനുഷ്യനാണ്, പക്ഷേ നിൻ്റെ അകത്തളത്തിലൊരു ദൈവീകത്വമുണ്ട്, അതിനെ നീ തിരിച്ചറിയണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ആ കൊള്ളരുതായ്മക്കാരൻ പുറമേ, ഞാനിപ്പോൾ പറയുന്നു വരുന്നത് സാധാരണ ഒരു ലോക മനുഷ്യനെ കുറിച്ചാണ്. സാധാരണ ഒരു മനുഷ്യൻ്റെ പുറമേയുള്ളവൻ, പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിനകത്തൊരു ഭക്തിയുള്ള മനുഷ്യനുണ്ട്. ആ വ്യക്തിയുടെ ഉള്ളിനകത്തൊരു ഭക്തിയുള്ള മനുഷ്യനുണ്ട്, ഒരു ദൈവകൃപയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിനകത്ത് ഒരു ദൈവവിശ്വാസം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഹല്ലേലൂയാ, ഒരു ദൈവവിശ്വാസം ഒളിഞ്ഞു കിടപ്പുണ്ട്, ഒരു ദൈവവിശ്വാസമുണ്ട്, ഒരു ദൈവീകത്വമുണ്ട്, ഒരു ദൈവീകത്വമുണ്ട്, ഒരു ദൈവത്തിൻ്റെ സ്നേഹം അവരുടെ ഉള്ളിനകത്തുണ്ട്. പൗലൂസ് പറയുന്നത് ഞങ്ങളുടെ പുറമേയുള്ളവൻ ക്ഷയിക്കട്ടെ. എങ്ങനെയായിരിക്കാം ക്ഷയിക്കുന്നത്? ഉപവാസം എടുത്തെടുത്തെടുത്തെടുത്ത് അസ്ഥി കൂടമാകട്ടെ, ആകട്ടെ, ആകട്ടെ, ആകട്ടെ. എങ്ങനെ? ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ എന്ത് ചെയ്യും? കവളൊട്ടും. ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ എല്ലാം അവിടെ അവിടെയായിട്ട് ഉന്തും. ഇവിടെ ഉന്തി, അവിടെ ഉന്തി, അല്ലേ? ഇവിടെ ഉന്തി, എല്ലാം ഉന്തി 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 വരട്ടെ. സ്തോത്രം. ചെന്ന് അതെ, അത് സീറ്റിലിരിക്കുമ്പോൾ ക്ഷത്രയിരിക്കാൻ പറ്റത്തേയില്ല. ഇവിടെയും അസ്ഥികൾ കയറി കൊണ്ടുകൊണ്ടിരിക്കും. ഉപവാസമെടുത്ത്, ഉപവാസമെടുത്ത് പുറമേയുള്ളവൻ ക്ഷയിക്കട്ടെ. പൗലൂസ് പറയുന്നതിനടുത്ത് മറ്റൊരു വാദ്യം കൂടെ ഉണ്ട്, രോഗം വന്ന് എൻ്റെ പുറമേയുള്ളവൻ ക്ഷയിക്കട്ടെ. ഐ മീൻ അപ്പോസ്റ്റലായിരിക്കുന്ന പൗലൂസ് കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം 12 അധ്യായം നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ ആ രോഗവിവരത്തെക്കുറിച്ച് പൗലൂസ് അതിനെക്കുറിച്ച് വ്യക്തമായി എഴുതപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, വിശുദ്ധ അപ്പോസ്തലനായിരിക്കുന്ന പൗലൂസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12 അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. അതെന്നെ വിട്ടു നീങ്ങേണ്ടതിന് ഞാൻ 3 വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവനെന്നോട് എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞ്. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ഞാൻ മൂഢനായിപ്പോയി, നിങ്ങൾ എന്നെ നിർബന്ധിച്ചു, നിങ്ങൾ എന്നെ ശ്ലാഘിക്കേണ്ടതായിരുന്നു. ഞാൻ ഏതുമില്ല എങ്കിലും അതിശ്രേഷ്ഠതയുള്ള അപ്പോസ്തലന്മാരിൽ ഒട്ടും കുറഞ്ഞവൻ അല്ല. പൗലൂസ് പറയുകയാണ്, എനിക്ക് ജഡത്തിലൊരു ശൂലമുണ്ടായിരുന്നു. ഞാൻ രോഗികളെ സൗഖ്യമാക്കുന്നു, ഭൂതങ്ങളെ പുറത്താക്കുന്നു. ഒരു പ്രസംഗം കൊണ്ട് ആയിരക്കണക്കിന് വ്യക്തികൾ രൂപാന്തരത്തിലേക്കും മാനസാന്തരത്തിലേക്കും വരുന്നു. പക്ഷേ ഞാൻ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ദൈവം ഒരു ദൂതനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തു ചെയ്യുന്നറിയാവോ? ഇടയ്ക്കിടയ്ക്ക് എന്നെ കുത്താൻ, ഇടയ്ക്കിടയ്ക്ക് എന്നെ വേദനിപ്പിക്കാൻ, ഇടയ്ക്കിടയ്ക്ക് എന്നെ
ആമേൻ. എന്നെ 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 കുത്തുവാൻ എന്തിന്? നീ വെളിപ്പാടുകളുടെ ആധിക്യത്താൽ നിഗളി ഏതൊരു മനുഷ്യനും നിഗളം വരാൻ സാധ്യതയുണ്ട്, അഹങ്കാരം വരാൻ സാധ്യതയുണ്ട്. ഇത് വരാതിരിക്കാൻ ആമി കർത്താവ് തൻ്റെ കൈക്കകത്ത് ആ ഭക്തനെ ആ ഭക്തയെ ഒതുക്കി നിർത്താൻ വേണ്ടിയിട്ട് ദൈവം ഒരു ശൂലം അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ശൂലം ഉപയോഗിച്ച് അവന് കുത്ത് കിട്ടുമ്പോൾ അവൻ ചിന്തിക്കണം, എൻ്റെ കഴിവ് ഉപയോഗിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിലേ എനിക്ക് എന്തെങ്കിലും ചെയ്യുവാൻ കഴിയപ്പെടത്തേ ഉള്ളോ, എൻ്റെ സ്വന്തം ശക്തിയാൽ എനിക്കൊന്നും ചെയ്യുവാൻ കഴിയപ്പെടത്തില്ല, എനിക്കെൻ്റെ ദൈവത്തിൻ്റെ സ്നേഹമുണ്ടെങ്കിലേ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയപ്പെടത്തുള്ളൂ. ഇത് ദൈവത്തിൻ്റെ നിർബന്ധമാണ്. ദൈവത്തിന് കിട്ടേണ്ട മഹത്വം കിട്ടണം, ദൈവത്തിന് കിട്ടേണ്ട ബഹുമാനം കിട്ടണം. അതുകൊണ്ട് അവൻ രോഗിയായിരുന്നു, പക്ഷേ അവൻ ലോക അവൻ ജനത്തിൻ്റെ മുമ്പിൽ വളരെ ശക്തനായിരുന്നു. ഇനി കയ്യേറ്റം, ബുദ്ധിമുട്ട്, ആപത്ത്, ദാരിദ്ര്യം, ഇതെല്ലാം കയ്യേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ട് സുവിശേഷ വിരോധികളെല്ലാം കൂടെ ഒരു മൂച്ച റീഡി അവനെ ഇടിക്കുമ്പോൾ ഇവൻ്റെ പുറമേയുള്ള ആരോഗ്യം എത്രത്തോളം എല്ലാം തീർന്നു. പക്ഷേ ആ പൗലൂസ് പറയുകയാണ്, ഈ കഷ്ടത്തിലൂടെ ഈ രോഗങ്ങളിലൂടെ ഈ പ്രയാസങ്ങളിലൂടെ എൻ്റെ പുറമേയുള്ള മനുഷ്യൻ ശേഷിച്ചുകൊണ്ടിരിക്കുന്നു എങ്കിലും എൻ്റെ ആകമേയുള്ളവൻ ശക്തി പ്രാപിക്കുന്നു. എന്നെ മറ്റുള്ളവർ ഉപദ്രവിക്കുമ്പോൾ എന്നെ ആമെ പിശാചിൻ്റെ ശക്തികൾ എന്നെ ആക്രമിക്കുമ്പോൾ ആമെ ആമെ വെളിപ്പാടിൻ്റെ ആധിക്യത്തെ നിഗളിക്കാതിരിക്കാൻ ആമെ ദൂതനെന്നെ കുത്തുമ്പോൾ വേദനിപ്പിക്കുമ്പോൾ ഞാൻ പട്ടിണി കിടക്കുമ്പോൾ ഞാൻ ഉപദ്രവം അനുഭവിക്കുമ്പോൾ ഞാൻ ഉപവാസം എടുക്കുമ്പോൾ എൻ്റെ പുറമേയുള്ളവൻ ശയിച്ചു പോകുമ്പോഴും എൻ്റെ ആകമേയുള്ളവൻ ശക്തിപ്പെടുകയാണ്. ശത്രം ഇന്ന് ഈ കൂട്ടായ്മയ്ക്കകത്ത് കടന്നു വന്നിരിക്കുന്ന ആത്മീകരെന്ന് പറയുന്നവർ, ദൈവത്തെ തിരിച്ചറിഞ്ഞവരെന്ന് പറയുന്നവർ, ദൈവമായി ബന്ധമുണ്ടെന്ന് പറയുന്നവർ ഇന്ന് പൂർണ്ണമായി മനസ്സിലാക്കണം, നിന്റെ ജീവിതത്തിൻ്റെ നൊടിനേരത്തേക്കുള്ള കഷ്ടതകൾ പെരുകി വരുമ്പോൾ, നിന്റെ സാമ്പത്തിക ഞെരുക്കം ഏറി വരുമ്പോ, നിന്റെ പട്ടിണിയും ആപത്തും ദാരിദ്ര്യവും ദുഃഖവും ഒക്കെ ഏറി വരപ്പെടുമ്പോ നീ മനസ് മറക്കരുത്, എന്റെ പുറമേയുള്ളവൻ ക്ഷയിക്കുന്നുവെങ്കിൽ എന്റെ ആകമേയുള്ളവൻ ശക്തിപ്പെടുകയാ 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 ശക്തിപ്പെടുകയാ. പുറമേയുള്ളവൻ ക്ഷയിക്കട്ടെ ക്ഷയിക്കട്ടെ ക്ഷയിക്കട്ടെ, ആകമേയുള്ളവന് ശക്തിപ്പെടണമെങ്കിൽ പുറമേയുള്ളവൻ ക്ഷയിക്കണം. നിന്റെ കഷ്ടത നിന്നെ ആത്മീകമായി ശക്തിപ്പെടുത്തുകയാ, നിന്റെ കഷ്ടത ആത്മീകമായിട്ട് നിന്നെ വളർത്തുകയാ, നിന്റെ കഷ്ടത ആത്മീകമായി നിന്നെ ബലപ്പെടുത്തുകയാ, നിന്റെ കഷ്ടത ആത്മീകമായി നിന്നെ വർദ്ധിപ്പിക്കുകയാണ്. പ്രാപിച്ചോ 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 പ്രാപിച്ചോ. സാമ്പത്തിക ഞെരുക്കങ്ങൾ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുവാൻ കാരണമാകുന്നു. അടിക്കടി വരുന്ന രോഗങ്ങൾ നിന്റെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുവാൻ കാരണമായി തീരുകയാണ്. ആമേൻ. നിനക്ക് വരുന്ന ഉപദ്രവങ്ങൾ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുവാൻ കാരണമായി തീരുന്നു. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യ ഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. ഇപ്പോൾ തന്നെ ഏറ്റെടുക്കുമ്പോൾ തന്നെ അകമേയുള്ളവർ ചിലരുടെ ഉള്ളിനകത്ത് ശക്തിപ്പെടുകയാണ്, ദൈവീകത്വം വളരുകയാണ്, ദൈവത്തിന് അഭിഷേകത്തിന് ശക്തി വർദ്ധിക്കുകയാണ്, അഭിഷേകത്തിന് ശക്തി വർദ്ധിക്കുകയാണ്, അഭിഷേകത്തിന് ശക്തി വർദ്ധിക്കുകയാണ്, അഭിഷേകത്തിന് ശക്തി വർദ്ധിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. ഇപ്പോൾ ശക്തിപ്പെടുക ശക്തിപ്പെടുക ശക്തിപ്പെടുക. അകമേയുള്ളവന് ശക്തി പ്രാപിക്കുന്നു, അകമേയുള്ളവൻ ശക്തിപ്പെടുന്നു, അകമേയുള്ളവന് ശക്തി പ്രാപിക്കുന്നു.
Judah bala rati gasika na bala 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 rebele chature. Harasika na rati kabala. Apurame ulavan cheikum balagame ulavan belapernam belapernam. Random good a boya lelamboi. Random boya lelamboi. Amin, agama yang lawan bela pada anak anda nak kesodhana, nak kebedana, nak kekustom, nak kebuthi muda, dinde agama yang lawan walaran aman dalam dayiban icayam, yes. Sikhana, shandala, radika sikhana, bala bala, judara sikhana. Manusian Shakti Padano, Atma Manusian Shakti Padano, Agate Manusian Prabalan Agano, then a Sharirate Muduvan and Nendrikuan Kadivula, Agate Manusian, then a Sharirate Muduvanum, Nendrikan Kadivula, then a Chivate Muduvan and Nendrikan Kadivula, Parishutatma within Shakti Padano, Parishutatma Shakti Padano, Porame Ulavan Chaikin Wingilam, Agame Ulavan Shakti Padano, yes, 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 yes. Prabhika. Yes, we name it till Atmavili and Kanano, Chilleril Mangi Kadana Varangal, Chilamangi Kadana Abhishek of Pagarcha, Chilamangi Kadana Ariadhana, you would a Juliki Gayana, you would have the Juliki Gayana, you would have the Juliki Gayana, at the Valeri Gayana, Piritut and the Atma of Maragayana, Piritut and the Atma of Maragayana, Piritut and the Atma of Maragayana, Piritut and the Atma of Maragayana. Agame Yulavan Shakti Padagya, Agame Yulavan Shakti Padagya,
അകമേയുള്ളവന് ശക്തിപ്പെടുന്നു. അകമേ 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 പരിശുദ്ധാത്മാവ് സ്ഥാനം പിടിക്കുക. അകത്ത് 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 ദൈവാത്മാവ് ഇതാ സ്ഥാനം പിടിക്കുന്നു. അകത്തിരിക്കുന്ന ദുഷ്ട സ്വഭാവങ്ങളെല്ലാം മാറുന്നു. അകത്തിരിക്കപ്പെടുന്ന ആമേൻ ലോക മനുഷ്യൻ പ്രാകൃത മനുഷ്യൻ മാറി. പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നിന്നെ നിയന്ത്രിക്കുക. പരിശുദ്ധാത്മാവ് നിന്റെ അകത്തളത്തിൽ പ്രവർത്തിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിന്റെ അകത്തളത്തിൽ പ്രവർത്തിക്കുകയാണ്. പരിശുദ്ധാത്മാവ് അകത്തളത്തിൽ പ്രവർത്തിക്കുകയാണ്, പ്രവർത്തിക്കുകയാണ്, പ്രവർത്തിക്കുകയാണ്. മങ്ങിക്കിടന്ന പ്രാർത്ഥനാ ജീവിതങ്ങൾ, മങ്ങിക്കിടന്ന പ്രാർത്ഥനാ ജീവിതങ്ങൾ എല്ലാം പുറത്തു വരുന്നു, പുറത്തു വരുന്നു, പുറത്തു വരുന്നു. മങ്ങിക്കിടന്ന ആരാധനകൾ, മങ്ങിക്കിടന്ന അഭിഷേകം, മങ്ങിക്കിടന്ന ശുശ്രൂഷകൾ അകമേയുള്ളവൻ ശക്തിപ്പെടുന്നു. പുറമേയുള്ളവൻ ക്ഷയിച്ചാലും അകമേയുള്ളവൻ ശക്തിപ്പെടുകയാ. നീ വിചാരിച്ചു കഷ്ടതയിലൂടെ നിന്റെ ആത്മീയ ശക്തി തീർന്നു പോയെന്ന്. ഇല്ല ഇല്ല ഇല്ല, തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ആമേൻ. അകമേയുള്ളവൻ, അകമേയുള്ളവൻ ശക്തിപ്പെടുകയാണ്, അകമേയുള്ളവൻ ശക്തിപ്പെടുന്നു. ഈ കഷ്ടതയ്ക്ക് നിന്റെ ആത്മീക ശക്തിയെ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ കഷ്ടതയ്ക്ക് നിന്റെ ആത്മീക ശക്തിയെ ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. നിന്റെ കഷ്ടത പെരുകുന്നതനുസരിച്ച് നിന്റെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുകയാണ്. ഓ പുറമേ നിന്റെ വീട് ക്ഷയിച്ചു പോയോ, നിന്റെ ശരീരം ക്ഷയിച്ചു പോയോ, അതാ അകമേയുള്ളവൻ ഒരു സിംഹത്തെ പോലെ ഗർജിക്കുകയാ. അകമേയുള്ളവൻ ഒരു സിംഹത്തെ പോലെ ഗർജിക്കുകയാണ്. അകമേയുള്ളവൻ ഒരു സിംഹത്തെ പോലെ ഗർജിച്ച് പുറത്തു വരികയാ. ഒരു സിംഹത്തെ പോലെ ഗർജിച്ച് പുറത്തു വരികയാണ്. യെസ് ഞാൻ ആത്മാവിൽ കാണുന്നു യഹൂദ ഗോത്രത്തിലെ സിംഹ മയങ്ങിക്കിടന്ന സിംഹ ഉറങ്ങിക്കിടന്ന സിംഹ ചിലരുടെ ഉള്ളിനകത്തേക്ക് ഇതാ സടകുടം എഴുന്നേൽക്കപ്പെടുന്നു. ഇന്നലെ വരെ നിന്നെ വേട്ടയാടിയ പിശാചുക്കളോട്, ആമേൽ ഇന്നലെ വരെ നിന്നെ വെല്ലുവിളിച്ച അന്ധകാര ശക്തികളോട് യുദ്ധം ചെയ്യുവാൻ ഒരു സിംഹം എഴുന്നേൽക്കുന്നു. അത് നിന്റെ അകത്തളത്തിൽ നിന്ന്, അത് ധൈര്യത്തിന്റെ ആത്മാവ്, ബലത്തിന്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ് നിന്നെ നഷ്ടപ്പെട്ടു പോയ ആത്മബലം ദൈവം തിരിച്ചു തരികയാ. നിന്നെ നഷ്ടപ്പെട്ടു പോയ ആത്മശക്തി ദൈവം തിരിച്ചു തരികയാണ്. ഫയർ പുരുഷത്വത്തിന്റെ ആത്മാവ് പ്രതികൂലങ്ങളുടെ മേൽ, ശാപങ്ങളുടെ മേൽ, ബന്ധനങ്ങളുടെ മേൽ, പോരാട്ടങ്ങളുടെ മേൽ ധൈര്യത്തോടെ നിൽക്കാനുള്ള ഒരു പുതിയ അഭിഷേകം. അകമേയുള്ളവന് ശക്തിപ്പെടുന്നു. ആമേ ഭീരുത്വം മാറുന്നു. ആമേ അസ്വസ്ഥതകൾ മാറുന്നു. ആമേൻ ആമേൻ. ഭീരുത്വത്തിന്റെ ആത്മാവ് വിട്ടുമാറുന്നു. പ്രാപിച്ചോ, എഴുന്നേറ്റ് നിന്ന് പ്രാപിക്കണമെന്നുള്ള അങ്ങനെ ഏത് വിധത്തിലാണെങ്കിലും ആകമേയുള്ളവൻ വർദ്ധിപ്പിക്കുന്ന ദിവസം, വർദ്ധനവന്റെ നാളുകളില് ആകമേയുള്ളവൻ ശരി വിചാരിച്ചു എന്റെ കഷ്ടത, എന്റെ ശോധന എന്റെ താഴ്ചക്കില്ല, നിന്റെ ഉയർച്ചക്ക്, നിന്റെ വർദ്ധനവിന്റെ ലക്ഷണം. ശക്തമായൊരു ആത്മ പകർച്ച ഇവിടെ നടക്കുകയാ. ശക്തമായൊരു അഭിഷേക പകർച്ച നടക്കുന്നു. ശക്തമായ ഒരു ദൈവ സാന്നിധ്യം യെസ് ജനത്തിന്റെ മേൽ പകരുകയാണ്, ജനത്തിന്റെ മേൽ വ്യാപരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഒരാഴ്ച വട്ട കാലമായി നീ അനുഭവിച്ച ശോധനകൾ, നീ അനുഭവിച്ച വേദനകൾ, നീ അനുഭവിച്ച അസ്വസ്ഥതകൾ ആമേൻ മാറത്തക്ക വിധത്തില് ഒരാഗ്മേയുള്ളവൻ ശക്തിപ്പെടുന്നു. നിനക്ക് വിരോധമായ സകല ആയുധങ്ങളെയ ആമേൻ അടിയറ പറയിപ്പിക്കുവാനുള്ള ദൈവിക അഭിഷേകം.
judabana sakala radiga sikana astira bala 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 rishatana jesus name yeshuvina namatil sukabana bala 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 radiga sikana bala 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 radiga sikana radar chadira bala radiga sikana bala bala ഇത് പ്രാപിക്കുക. പിടിച്ചടിക്കേണ്ട സമയം, ഇത് പിടിച്ചടിക്കേണ്ട സമയം, ഇത് പിടിച്ചടിക്കേണ്ട സമയം. യേശുവിന്റെ നാമത്തിൽ ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ ക്യാച്ച് ചെയ്യുക, ക്യാച്ച് ചെയ്യുക. എഴുന്നേറ്റ് നിന്ന് ആരാധിക്കണമെന്നുള്ളത് അങ്ങനെ ചെയ്തോ. യേശുവിന്റെ നാമത്തിൽ ഏത് വിധത്തിലാണോ പരിശുദ്ധാത്മാവ് നിന്നെ പ്രബോധിപ്പിക്കുന്നത് ആ വിധത്തിൽ, ഇത് ദൈവത്തിന്റെ സമയാ, ഇത് ദൈവത്തിന്റെ സമയാ. നിന്റെ പാദം മുതൽ ശിരസ് വരെയ ദൈവശക്തി ഇതാ വ്യാപരിക്കുന്ന സമയം. സ്വർഗം തുറന്നിരിക്കുകയാണ്. അകമേയുള്ളവൻ ശക്തിപ്പെടുന്നു, അകമേയുള്ളവൻ ശക്തിപ്പെടുന്നു. പുറമേയുള്ളവൻ ക്ഷയിച്ച് പോകുന്നെങ്കിൽ അകമേയുള്ളവൻ ഇതാ ശക്തിപ്പെടുന്നു. നിന്റെ ശകലത്തെ നിയന്ത്രിക്കുവാൻ കഴിവുള്ള അകത്തെ മനുഷ്യൻ, പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ്, ആത്മമനുഷ്യൻ, ആത്മീകൻ നിന്നിൽ ബന്ധപ്പെടുന്നു. ഇന്ന് പകൽ സമയത്തിൽ അത് സാന്നിധ്യം പകരുകയാശുവിന്റെ നാമത്തിൽ ആത്മാവിൽ ചിലത് കണ്ടുകൊണ്ട് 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 ഇന്നലെ വരെ ആത്മീക ശക്തി നിനക്ക് കുറവായെന്ന് തോന്നിപ്പോയി. പഴയതുപോലെ നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, കൂട്ടായ്മയ്ക്ക് പങ്കെടുക്കാൻ കഴിയുന്നില്ല, നിനക്ക് കോൺഫിഡൻസ് കിട്ടുന്നില്ല. ഇപ്പോൾ ദൈവം മടക്കി തരികയാ. യെസ്, നിന്റെ പഴയ പ്രാർത്ഥനാ ജീവിതം ദൈവം തിരിച്ചു തരുന്നു, പഴയ ആരാധന അനുഭവം തിരിച്ചു തരുന്നു. പുറമേയുള്ളവൻ ക്ഷയിച്ചത് മുഖാന്തരമുള്ള ക്ഷീണങ്ങൾ മാറുന്നു, ക്ഷീണങ്ങൾ മാറുന്നു, ക്ഷീണങ്ങൾ മാറുന്നു. കത്തിപ്പിടിക്കുന്നു, കത്തിപ്പിടിക്കുന്നു. ആത്മ പകർച്ച കത്തിപ്പിടിക്കുക. അഭിഷേകത്തിന്റെ ശക്തി കത്തിപ്പിടിക്കുന്നു. അഭിഷേകത്തിന്റെ ശക്തി വ്യാപരിക്കുന്നു. അഭിഷേകത്തിന്റെ സാന്നിധ്യം വ്യാപരിക്കുന്നു, വ്യാപരിക്കുന്നു. യെസ്, അന്യഭാഷ പ്രാപിച്ചവൻ അന്യഭാഷയിൽ, അഭിഷേകം പ്രാപിച്ചവൻ അഭിഷേകത്തിൽ ഒരുമിച്ച് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാം. എന്റെ കാലുകളിലൂടെ ദൈവശക്തി, ദൈവശക്തി, ദൈവശക്തി നിങ്ങളെ വർദ്ധിപ്പിക്കുന്നു, നിങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ലഘുവായ കഷ്ടങ്ങൾ, ലഘുവായ കഷ്ടങ്ങൾ, ലഘുവായ കഷ്ടങ്ങൾ, ലഘുവായ കഷ്ടങ്ങൾ, ലഘുവായ കഷ്ടങ്ങൾ നിത്യ ഖനനത്തിന് കാരണമായി തീരപ്പെടുന്നു. അത്യന്തമനവധിയായ തേജസ്സിന്റെ നിത്യ ഖനനത്തിന് അത്യന്തമനവധിയായ ഒരു തേജസ്സിനെ വർദ്ധിപ്പിക്കുന്നു. ആരാധിക്കാൻ
ഇരിക്കുന്നവരിലേക്ക് ദൈവശക്തി വ്യാപരിക്കുക. ഇരിക്കുന്നവരിലേക്ക് അത് പടർന്നു പിടിക്കുന്നു. അപ്പോൾ നിങ്ങളും അത് പ്രാപിക്കുകയാണ്. അകമേയുള്ളവൻ ശക്തിപ്പെടുന്നു. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇച്ഛനത്തിന്റെ ഹൃദയാന്തർഭാഗത്തിൽ തളം കെട്ടിക്കിടക്കുന്ന എല്ലാ മന്ദീഭവിച്ച അനുഭവങ്ങളെയും എല്ലാ മംഗലുകളെയും വിശ്വാസത്തിൽ കുറവുകളെ, അഭിഷേകത്തിൽ കുറവുകളെ, പ്രാർത്ഥനയിൽ കുറവുകളെ, എരിവിൽ കുറവുകളെ, ആത്മകൃപാവരങ്ങളിൽ കുറവുകളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ പുറത്താക്കിയിട്ട് ഒരു പുതു മനുഷ്യനെ ഇപ്പോൾ ഇവർ ധരിക്കട്ടെ. ബലത്തിന്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവ്, അഭിഷേകത്തിന്റെ ആത്മാവ് ഈശ്വരത്തിന്റെ മേൽ ഇപ്പോൾ പകരട്ടെ, ഇപ്പോൾ പകരട്ടെ, ഇപ്പോൾ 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 ദേശത്തെ കീഴ്മേൽ മറിക്കത്തക്ക വിധത്തുള്ള ഒരാത്മ പകരിച്ച ഈ അഭിഷേകവുമായിട്ട് ഭവനത്തിൽ ചൊല്ലുമ്പോൾ, ഈ ആത്മാവുമായി ഭവനത്തിൽ ചൊല്ലുമ്പോൾ ഭവനത്തിനകത്ത് രൂപാന്തരം ഉണ്ടാകുവാൻ, ഭവനത്തിനകത്തൊരു വിടുതൽ ഉണ്ടാകുവാൻ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. പിടിച്ചെടുത്തോ, പിടിച്ചെടുത്തോ. ഈ മനുഷ്യൻ വൈദി നിന്റെ ഭവനത്തിൽ ചെല്ലുമ്പോ, നിന്റെ ദേശത്തിൽ പോകുമ്പോ, ഇതാ പുതു മനുഷ്യനെ ധരിച്ചുകൊണ്ട്, പുതു മനുഷ്യനെ ധരിച്ചുകൊണ്ട് കഴുകൻ പറന്നുയരുന്നത് പോലെ ചിറകടിച്ചു കയറിക്കോ. അകമേയുള്ളവൻ ശക്തിപ്പെട്ടാൽ പുറമേയുള്ള ക്ഷയിച്ചാലും വിഷയമില്ല. സാമ്പത്തിക ക്ഷയിക്കട്ടെ, വിഷയമല്ല. ആരോഗ്യം ക്ഷയിക്കട്ടെ, വിഷയമല്ല. സ്വന്തക്കാരും വേണ്ടപ്പെട്ടവർ ക്ഷയിച്ചു പോകട്ടെ, വിഷയമല്ല. അകമേയുള്ളവൻ ശക്തിപ്പെട്ടാൽ മതിയേ. Thank you.
സ്നേഹിക്കുകയും പരിപാലിക്കുകയും നല്ലതെയ്യോ. നല്ല സമയത്തിനായി സ്തോത്രം. ഞങ്ങളെ അകമയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നതിനായി സ്തോത്രം. പുറമെയുള്ളവൻ ക്ഷയിക്കുന്നുവെങ്കിലും ഞങ്ങളുടെ അകമയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കത്തക്ക വിധത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ ഞങ്ങളെ തൊട്ട് അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഒരു മഹത്വം ഞങ്ങളങ്ങ് കേൾപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ ആമേൻ. പ്രാർത്ഥന.